നമസ്കാരം, ഇൻസ്റ്റന്റ് റെസ്പോൺസിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ മഹത്തായ നവോത്ഥാന പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ സർക്കാർ ഒരു നവോത്ഥാന മതിൽ തീർക്കുകയാണ്. അതും അടിച്ചമർത്തപ്പെട്ട കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ പുനരുദ്ധരിക്കുന്നതിൻ്റെ ഭാഗമായി 30 ലക്ഷത്തിലധികം സ്ത്രീകളെ മാത്രം നിരത്തി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വനിതകളുടെ ഒരു മതിൽ തന്നെ തീർക്കുന്നു. എന്തിനു വേണ്ടിയാണ് സർക്കാർ ചെലവിൽ ജാതി സംഘടനകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയൊരു മതിൽ നിർമ്മിക്കുന്നത് എന്ന ചോദ്യം പല കോണിൽ നിന്നും ഉയർന്നു വന്നപ്പോൾ ഉത്തരം പറയാൻ സർക്കാർ തന്നെ ബുദ്ധിമുട്ടുന്നു. ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിൽ തെരുവിലിറങ്ങിയ ഭക്തജനങ്ങളോടും തെരുവിലിറങ്ങിയ സംഘപരിവാറിനോടും നടത്തുന്ന വെല്ലുവിളി എന്ന നിലയിൽ ഇവിടുത്തെ യുവതികളും സ്ത്രീകളും നവോത്ഥാന പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നവരാണ് എന്ന് വിളംബരം ചെയ്യുന്നതിന് വേണ്ടിയാണ് അങ്ങനെയൊരു തീരുമാനം എന്നായിരുന്നു ആദ്യം പ്രചരിപ്പിക്കപ്പെട്ടത്. പ്രത്യേകിച്ച് നവോത്ഥാന മതിലിനുള്ള ആശയം രൂപപ്പെട്ടത് ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാരിനെ അനുകൂലിക്കുന്ന സംഘടനകളുടെ മീറ്റിംഗ് വിളിച്ചു ചേർത്തപ്പോഴാണ്. എന്നാൽ ഇപ്പോൾ സർക്കാർ പറയുന്നു, പാർട്ടി സെക്രട്ടറി പറയുന്നു, മുഖ്യമന്ത്രി പറയുന്നു, ഇത് യുവതീ പ്രവേശനത്തിന് എതിരല്ല എന്ന്. അങ്ങനെ പറഞ്ഞാൽ യുവതികളെ ലഭിക്കുകയില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇങ്ങനെയൊരു പ്രഖ്യാപനം എന്ന് വേണം കരുതാൻ. അപ്പോൾ ചോദ്യം ഉദിക്കുകയാണ്, സർക്കാർ ചെലവിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 30 ലക്ഷം യുവതികളെയും സ്ത്രീകളെയും ഒരുമിപ്പിച്ച് നിർത്തി വനിതാ മതിൽ തീർക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇവിടെ സ്ത്രീകളെ പിന്നോട്ടടിക്കുന്നു, സ്ത്രീകൾക്ക് പരിഗണനയില്ല തുടങ്ങിയ ആരോപണങ്ങൾ CPM ഉയർത്തുന്നത് ശബരിമല യുവതീ പ്രവേശന വിഷയത്തിലാണ്. എന്നിട്ട് അതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു വനിതാ മതിൽ നിർമ്മിക്കുന്നത് എന്ന് തുറന്നു പറയുന്നതിനുള്ള ആർജവം പോലും ഈ പാർട്ടിക്കും ഈ സർക്കാരിനും ഇല്ലാതായിരിക്കുന്നു. അങ്ങനെ ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ ഒരു മതിൽ കെട്ടുന്നത് എന്ന് പറഞ്ഞാൽ ഇതിന് ഓശാന പാടിയ SNDP അടക്കമുള്ള സംഘടനകളിൽ നിന്നും സ്ത്രീകൾ എത്തുകയില്ല എന്ന് ഉറച്ച ബോധ്യമുള്ളതുകൊണ്ട് സർക്കാർ നിലപാട് മാറ്റുന്നു. ഒരപേക്ഷയേ ഉള്ളൂ, ഇങ്ങനെ ഇപ്പോൾ സർക്കാർ ചെലവിൽ ഒരു മതിൽ കെട്ടുന്നതിൻ്റെ ഉദ്ദേശം എന്തേ എന്ന് സംശയലേശമില്ലാതെ വ്യക്തമാക്കേണ്ട ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്, സർക്കാരിനുണ്ട്. കാരണം ഇത് CPMന്റെ പരിപാടിയല്ല, LDFന്റെ പരിപാടിയല്ല, നേരെ മറിച്ച് കേരളത്തിൻ്റെ പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഉത്തരം പറഞ്ഞേ മതിയാവൂ. യുവതീ പ്രവേശനമല്ല ഈ നവോത്ഥാന മതിലിൻ്റെ ലക്ഷ്യമെങ്കിൽ വീണ്ടും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. എന്തുകൊണ്ടാണ് ഹൈന്ദവ സംഘടനകളെ മാത്രം ഇങ്ങനെ ഒരു പരിപാടിയുടെ നടത്തിപ്പിൻ്റെ ആലോചനയ്ക്കായി ക്ഷണിച്ചത്? ആള് കുറയും എന്നുറപ്പായപ്പോൾ എല്ലാ മതക്കാർക്കും പങ്കെടുക്കാം എന്ന് സർക്കാർ പറയുന്നു. സ്ത്രീകൾ തിരിയും എന്നായപ്പോൾ അത് ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൻ്റെ പുറത്തല്ല എന്ന് സർക്കാർ പറയുന്നു. അങ്ങനെയെങ്കിൽ കൃത്യമായൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നവോത്ഥാന സംഘടനകളുടെ യോഗം വിളിച്ചപ്പോൾ 190 ഹിന്ദു സംഘടനകളെ മാത്രം വിളിച്ചു? ഇവിടുത്തെ ക്രൈസ്തവ, മുസ്ലിം, മറ്റു മത വിഭാഗങ്ങളിൽ എന്തേ നവോത്ഥാന പ്രസ്ഥാനങ്ങളില്ലായിരുന്നോ? എന്തേ NSSഉം SNDPയും KPMSഉം മാത്രമാണോ ഇവിടുത്തെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ? എന്തുകൊണ്ടാണ് ക്രൈസ്തവ പാരമ്പര്യവും മുസ്ലിം പാരമ്പര്യവും ഉയർത്തിപ്പിടിക്കുന്ന നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വിസ്മരിച്ചു പോയത്? ശബരിമല യുവതീ പ്രവേശന വിഷയം അല്ല, കേരളത്തിൻ്റെ നവോത്ഥാന നിർമ്മിതിയാണ് എങ്കിൽ എല്ലാ സംഘടനകളെയും വിളിക്കേണ്ടിയിരുന്നില്ലേ?
വക്കം മൗലവി എന്ന പേര് ഈ സർക്കാരിന് അറിയാഞ്ഞിട്ടാണോ? മാമ്പറം തങ്ങളെക്കുറിച്ച് ഈ സർക്കാർ കേട്ടിട്ടുണ്ടോ? കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനെ കുറിച്ച് ഈ സർക്കാർ കേട്ടിട്ടുണ്ടോ? പാമ്പാടി ജോൺ ജോസഫിനെ കുറിച്ച് ഈ സർക്കാർ കേട്ടിട്ടുണ്ടോ? മക്തി തങ്ങളെക്കുറിച്ച് ഈ സർക്കാരിന് അറിയാമോ? യുക്തിവാദികളും സുന്നത്ത് സൊസൈറ്റിയും ഈ സർക്കാരിൻ്റെ പരിഗണനയിലില്ലേ? ഇവരൊന്നും നവോത്ഥാന സംവിധാനത്തിൽ റോളില്ലാത്തവരാണോ? 1924 മരിച്ചുപോയ വക്കം മൗലവിയെ പോലെ കേരളീയ സമൂഹത്തെ മാറ്റിമറിച്ച അപൂർവം വ്യക്തിത്വങ്ങളെ ഉണ്ടാവൂ. കേരളത്തിൻ്റെ നവോത്ഥാന നായകന്മാരെക്കുറിച്ച് ആരെങ്കിലും ഒരു ചരിത്രം എഴുതിയാൽ അതിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് വക്കം മൗലവി തന്നെയാവും. വിശുദ്ധനായി പ്രഖ്യാപിച്ച് കത്തോലിക്കാ സഭ ആദരിക്കുന്ന കുര്യാക്കോസ് ഏലിയാസച്ചൻ, ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, നവകേരള നിർമ്മാണത്തിൽ അദ്ദേഹം നൽകിയ സംഭാവന, 1871 അദ്ദേഹം മരിച്ചുപോയെങ്കിലും ചരിത്രത്തിന് മറക്കാൻ സാധിക്കുകയില്ല. ജാതിയും മതവും ഒന്നും നോക്കാതെ എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുന്നതിന് മുൻപിലിറങ്ങിയത് ചാവറയച്ചനായിരുന്നു. അങ്ങനെ കേരളീയ സമൂഹത്തിൽ മറക്കാനാവാത്ത രണ്ട് വിളക്കുകളാണ് ചാവറയച്ചനും വക്കം മൗലവിയും. അങ്ങനെ എണ്ണി എണ്ണി പറയാൻ എത്രയോ നവോത്ഥാന നായകരുണ്ട്. ഇവരുടെയൊക്കെ പാരമ്പര്യം സൂക്ഷിക്കുന്ന ഒരുപാട് പ്രസ്ഥാനങ്ങൾ ഈ നാട്ടിൽ ഇപ്പോഴുമുണ്ട്. CMI സഭ, CMS സഭ, അങ്ങനെ ഒട്ടേറെ ക്രിസ്ത്യൻ സംഘടനകൾ. എന്നിട്ട് ഈ സഭകളുടെയും ഈ സംഘടനകളുടെയും ഒന്നും പ്രതിനിധികളെ എന്തുകൊണ്ട് പിണറായി വിജയൻ നവോത്ഥാന യോഗത്തിൽ വിളിച്ചില്ല? ഉത്തരം കൃത്യമാണ്, അവയൊക്കെ ഹിന്ദു സംഘടനകളല്ല. ഇവിടുത്തെ ഹിന്ദു സമൂഹം മുഴുവൻ തൻ്റെ കാൽ കീഴിലാണ് എന്ന് സ്ഥാപിക്കുക, ഇവിടുത്തെ ഹിന്ദു സമൂഹം മുഴുവൻ തൻ്റെ വ്യാജമായ അവകാശവാദങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരാണെന്ന് സമ്മതിപ്പിക്കുക, അതിനപ്പുറമൊന്നും പിണറായി വിജയനും ഈ സർക്കാരിനും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് മനസ്സില്ല മനസ്സോടെ പോലും NSSനെ പോലും വിളിച്ചത്. ബ്രാഹ്മണ സഭയടങ്ങുന്ന ഒട്ടേറെ സംഘടനകൾ യോഗത്തിൽ പങ്കെടുത്തിട്ട് അഭിപ്രായം വിയോജനക്കുറിപ്പാക്കി അറിയിച്ചിട്ട് പോയി. എന്നിട്ടും ഈ സർക്കാർ അവകാശപ്പെടുന്നു എല്ലാവരും സർക്കാരിൻ്റെ മതിൽ കെട്ടാൻ ഒപ്പം നിൽക്കുമെന്ന്. പുന്നല ശ്രീകുമാറിൻ്റെ KPMS അല്ലാതെ ഒരു സംഘടന, ഒരു നവോത്ഥാന സംഘടന, 10 പേരെ ഒരുമിച്ച് കൂട്ടാൻ കഴിയുന്ന ഒരു സംഘടന ഈ നവോത്ഥാന നായകരുടെ കൂടെ ഉണ്ടോ? ഇല്ല. ജാതി സംഘടനകളെ കൂട്ടുപിടിച്ച് മത തീവ്രവാദത്തിന് തിരികൊളുത്തി കൊടുത്ത് ഇവിടെ ഹൈന്ദവ ധ്രുവീകരണം നടത്തുക എന്നതിനപ്പുറം ഒരു ലക്ഷ്യവും ഈ സർക്കാരിനില്ല. എന്നിട്ട് അത് തുറന്നു പറയാനുള്ള തൻ്റെ ഇടം പോലും ഇല്ലാതായിരിക്കുന്നു. തുറന്നു പറഞ്ഞാൽ ഇടതും വലതും നിൽക്കുന്ന സംഘടനകളുടെ പ്രതിനിധികൾ ആളെ അയക്കുകയില്ല. നാണം കേടാണ് പിണറായി വിജയൻ. താങ്കളുടെ തലയ്ക്ക് ചേരുന്നതല്ല നവോത്ഥാന നായകന്റെ തൊപ്പി. ഏതെങ്കിലും ഒരു നിലപാടിൽ ആദ്യം ഉറച്ചു നിൽക്കൂ. ശബരിമലയിൽ യുവതികൾ പ്രവേശിക്കേണ്ടത് ചരിത്രത്തിന്റെ ആവശ്യമാണെന്നും അത് പുരോഗമന സമൂഹത്തിന്റെ ചുമതലയാണെന്നും എന്ത് നഷ്ടം വന്നാലും അതിന് കോപ്പുകൂട്ടുമെന്ന് പറയുന്ന ഈ സർക്കാർ ഇന്ന് നിയമസഭയിൽ പറഞ്ഞത് ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കണം എന്ന ഒരു വാശിയും ഞങ്ങൾക്കില്ല എന്ന്. മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഒരു പടി കൂടി കടന്നു പറഞ്ഞു, അങ്ങനെ സർക്കാർ ആഗ്രഹിച്ചിരുന്നെങ്കിൽ അനേകം യുവതികൾ ഇതിനോടകം പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുമെന്ന്. അപ്പോൾ ആർക്ക് വേണ്ടിയാണ് സർക്കാരെ നിങ്ങളിൽ നിഴൽ യുദ്ധം നടത്തുന്നത്? അപ്പോൾ ആർക്ക് വേണ്ടിയാണ് സർക്കാരെ നിങ്ങൾ ശബരിമലയിൽ ഈ പിരിമുറക്കമുണ്ടാക്കുന്നത്? അപ്പോൾ ആർക്ക് വേണ്ടിയാണ് സർക്കാരെ നിങ്ങൾ സുരേന്ദ്രനെ പോലുള്ള നേതാക്കന്മാരെ ജയിലിൽ അടച്ചിരിക്കുന്നത്? ഇവിടുത്തെ ഭക്തജനങ്ങൾ അവരുടെ ആചാരം സംരക്ഷിക്കണമെന്ന് പറയുന്നു, അത് സംരക്ഷിക്കാമെന്ന് നിങ്ങളും പറയുന്നു. പിന്നെന്തിനാണ് ഈ കോലാഹലം? പിന്നെന്തിനാണ് ഈ നവോത്ഥാന നായകന്റെ കള്ളവേഷം? പിന്നെന്തിനാണ് നാഴികയ്ക്ക് 40 വട്ടം സുപ്രീം കോടതിയുടെ പേര് പറഞ്ഞുകൊണ്ടുള്ള ഈ പച്ചക്കള്ളം പറച്ചിൽ? അവസാനിപ്പിക്കേണ്ട സമയമായി. നവോത്ഥാന കേരളം ആഗ്രഹിക്കുന്നത്, പുരോഗമന കേരളം ആഗ്രഹിക്കുന്നത് കപടതയില്ലാത്ത, കാപട്യമില്ലാത്ത, സുതാര്യമായ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന സമൂഹത്തിൻ്റെ ചർച്ചകളാണ്. താങ്കൾ ജാതിയുടെയും മതത്തിൻ്റെയും മതിൽ കെട്ടി ഈ സമൂഹത്തെ വേർതിരിക്കുകയാണ്, ഈ സമൂഹത്തെ ഭിന്നിപ്പിക്കുകയാണ്.
അധികകാലം ഇത്തരം തന്ത്രങ്ങൾക്ക് ആയുസ്സുണ്ടാവുകയില്ല. പ്രബുദ്ധ കേരളം ഇതൊക്കെ തിരിച്ചറിയുന്നുണ്ട്. നന്ദി, നമസ്കാരം.